കോവിഡ് കാലത്ത് വീട്ടിലിരിക്കുന്ന കുട്ടികളെ മരണച്ചുഴിയിലേക്ക് തള്ളിവിട്ട് ഓൺലൈൻ ഗെയിമുകൾ. പഠനത്തിനായി മൊബൈൽ ഫോണുകൾ കുട്ടികളുടെ നിയന്ത്രണത്തിലായപ്പോൾ ഗെയിമിന് അടിമപ്പെട്ടതിൽ എന്ന വലിയ മാനസിക പ്രശ്നത്തിന് ഇരയാകുകയാണ് കുരുന്നുകൾ. കൗതുകത്തിൽ തുടങ്ങി മരണത്തിൽ അവസാനിക്കുന്ന കൊലയാളി തിരഞ്ഞു കിട്ടിയാലും ഇല്ലെങ്കിലും സൈബറിടങ്ങളിലെ കൗമാരം ഇന്റർനെറ്റിൽ ഈ നിയന്ത്രണത്തിന് പുറകെ നീങ്ങുകയാണ്. മൊബൈൽ ഗെയിമിനെ സൈബർ ടെററിസമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്ന സൈബർ സുരക്ഷാ വിദഗ്ധർ ഈ ഗെയിമിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലെത്തിയ ശേഷം ഇയാൾ ഈ പ്രൊഫൈൽ, ഈ ഗെയിം കളിക്കുന്ന പ്രൊഫൈൽ തന്നെ കുട്ടികൾക്ക് വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഒരു ദിവസം 5 ലക്ഷം രൂപയുടെ വരെ ബിസിനസ് നടത്തുന്ന ഗ്രൂപ്പുകളെ കുറിച്ചുള്ള ഒരു അന്വേഷണം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാവും തീർച്ചയായും. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എഫ് എഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ സുസ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, അതെ, നിങ്ങൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ പിടിയിട്ടിട്ടാണ്, ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെ ഗൈസ്, ആളക്കൊല്ലി ഗെയിം. അതെ, ഒരു കാലത്ത് ഏകദേശം 3 ഇയേഴ്സ് ബാക്കോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ബ്ലൂ വെയിൽ എന്നൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബ്ലൂ വെയിൽ, അപ്പോൾ അത് ഏകദേശം ഇതേപോലെ തന്നെയായിരുന്നു ആളക്കൊല്ലി ഗെയിം. അതൊക്കെ അതേപോലെ ഒരു വിശേഷം തന്നെയാണ്. അതും മനോരമ ന്യൂസ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ ചിലപ്പോൾ കാണാം, അടിച്ചു നോക്കിയാൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം ഇത് ഫ്രീ ഫയർ ആയിട്ടുണ്ട്. അപ്പോൾ ഏത് നിമിഷവും ഇത് ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ മനോരമ ന്യൂസുകാർ വീഡിയോ ഇട്ടുകൊണ്ട് ബാൻ ആവുന്നതല്ല, ഒട്ടുമിക്ക വേൾഡിൽ തന്നെ ഫുള്ള് സൂയിസൈഡും അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ എൻ്റെ അഭിപ്രായം എടുക്കുകയാണെങ്കിൽ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എൻ്റെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസാണ്. ഓക്കെ, എൻ്റെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസാണ്. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി, അപ്പോൾ അതിന് 10K views അങ്ങാണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിന് താങ്ക്സ് ഫോർ സപ്പോർട്ട്, അത് ഇതിനിടയ്ക്ക് പറയുന്നതാണ്. അപ്പോൾ അതിലെല്ലാവരും പറഞ്ഞു ഫ്രീ ഫയർ ബാനാക്ക്, ഫ്രീ ഫയർ ബാനാക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും ഫ്രീ ഫയർ ബാനാക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല ഫ്രീ ഫയർ ബാൻ ആവണമെന്ന്. കാരണമുണ്ട്. ഓക്കെ, ഇപ്പം എല്ലാവരും ഫ്രീ ഫയർ ബാൻ ആവണമെന്ന് പറയുന്നുണ്ട്. അതിനുള്ള റീസൺ എന്താ? അതെ, ഇതിനിടയ്ക്ക് ഒരു പയ്യൻ സൂയിസൈഡ് ചെയ്തു, 14 വയസ്സുള്ള പയ്യൻ സൂയിസൈഡ് കാരണം കൊണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാതാപിതാക്കൾ തന്നെയാണ് ഫോണ് കൈ കൊടുത്ത് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ പിള്ളേരെ കൈ കൊടുക്കുന്നത്. അത് ഫസ്റ്റ് മാതാപിതാക്കൾ ശ്രദ്ധിക്കും. എന്നിട്ട് ഫ്രീ ഫയർ ബാൻ ആവും, ഫ്രീ ഫയർ ബാൻ ആവുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് വെറുതെയാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. രക്ഷിതാക്കളാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് ഗെയിം ബാൻ ആവണമെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, അതിലൊരു കാര്യമില്ല. ഈ ഗെയിം ബാൻ ആവണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അതിൽ. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ രക്ഷിതാക്കൾ മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള ഉത്തരവാദികൾ. ഓക്കെ, പിള്ളേരെ കൊല്ലുന്ന രക്ഷിതാക്കൾ തന്നെയാണ്, അവർ തന്നെയാണ് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നത്. അപ്പോൾ ഇത് ആരെങ്കിലും കാണുന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, ഞാൻ എൻ്റെ മെയിൻലി കാര്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ വീട്ടുകാരുടെ പൈസയൊന്നും ടോപ്പ് അപ്പ് ചെയ്തിട്ടില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ മനോരമ ന്യൂസുകാർ പറയുന്നത് എന്താ? ആളക്കൊല്ലി ഗെയിമാണ് ഫ്രീ ഫയർ ബാനാണ്. ആളക്കൊല്ലി ഗെയിമെന്ന് പറയാൻ കാരണം പിള്ളേർ ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ കാരണം രക്ഷിതാക്കൾ തന്നെയാണ്, അവർ തന്നെയാണ് ഫോൺ കൊടുക്കുന്നത്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് മൊത്തം കൊടുക്കുന്നത് അവർ തന്നെയാണ്. ഓക്കെ, അത് ഒന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി വേറൊരു കാര്യമാണെന്ന് ചോദിച്ചാൽ, കുറേ പേരുണ്ട് ഇപ്പോൾ എന്ത് മറ്റേ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ, സോറി, മനോരമ ന്യൂസിൻ്റെ അടിയിൽ പോയിട്ട്, ഇല്ലേ, ലൈവിൻ്റെ അടിയിൽ പോയിട്ട് സേവ് ഫ്രീ ഫയർ, സേവ് ഫ്രീ ഫയർ, സേവ് ഫ്രീ ഫയർ, ഇതന്നെയാണ്. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? മനോരമ ന്യൂസുകാരൊന്നും അല്ല ഈ ബാനാക്കുന്നതൊന്നും, അവർ പറഞ്ഞതെന്നില്ല, എന്നെതിരെ റിയാക്ട് ചെയ്തെന്നുള്ളൂ. അതും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കൊറോണത്തിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ഇപ്പോൾ അതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. പെട്ടെന്ന് നടത്തിയ വീഡിയോ ആണ്, അപ്പോൾ എത്രമാത്രം വോയിസും കാര്യങ്ങളൊക്കെ കംഫർട്ടബിൾ ആക്കാൻ പറ്റീനോ എനിക്കറിയത്തില്ല, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താ ഇതിലും വെച്ച് എല്ലാവരും ഡേറ്റ് ഇടുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗൈസ്.